പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഹരവും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയിൽ ഏറ്റവും കെട്ടുറപ്പുള്ളതും വചനത്താൽ സമ്പുഷ്ടവും തീഷ്ണതയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മലങ്കര ജാക്കബൈറ്റ് സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷൻ. കാലം ചെയ്ത പരിശുദ്ധനായിരിക്കുന്ന ആലുവയിലെ പൗലോസ് മോർ അത്താനാസിയോസ് വലിയ തിരുമേനി തൻ്റെ തൃക്കരങ്ങളാൽ വാഴ്ത്തി അനുഗ്രഹിച്ച് ആരംഭിച്ച ഈ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് അതിൻ്റെ എല്ലാ ശ്രേഷ്ഠതയോടും കൂടെ നിലകൊള്ളുന്നു എന്നുള്ളത് മുന്നമേ നാം ഓർക്കുകയും ഇത്തരുണത്തിൽ കൃതജ്ഞതയോടുകൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കതും ഇടയാകുകയും ചെയ്യട്ടെ. ഇപ്പോൾ ഈ പ്രസ്ഥാനത്തെ അതിശ്രേഷ്ഠമായി ശുശ്രൂഷിച്ചുകൊണ്ട് അതിൻ്റെ പ്രസിഡൻ്റ് പദം അലങ്കരിക്കുന്ന അഭിമന്യ പിതാവായ അങ്കമാലി ഭദ്രാസനത്തിൻ്റെ മൂവാറ്റുപുഴ മേഖല മെത്രാപ്പൊലീത്തായി ബാഹ്യ ഭദ്രാസനങ്ങളിലെ പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലെ മെത്രാപ്പൊലീത്തയുമായിരിക്കുന്ന അഭയോന്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയും ജനറൽ സെക്രട്ടറിയായി ശ്രേഷ്ഠതയോടെ ശുശ്രൂഷിക്കുന്ന ഷവലിയർ എം ജെ മർക്കോസ് സാറും ഇതിൻ്റെ അമരത്ത് ആയിരിക്കുമ്പോൾ ഈ പ്രസ്ഥാനം എല്ലാവിധമായ ശ്രേഷ്ഠതയും പ്രാപിച്ചു വരുന്നു എന്നുള്ളത് നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ ശൈശവത്തിൽ തന്നെ അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അവനത് വിട്ടുമാറുകയില്ല എന്ന് സദൃശിവാക്യങ്ങളുടെ പുസ്തകത്തിൽ ശലോമോൻ 22:6 ഓർമ്മിപ്പിച്ചിരിക്കുന്നത് ഇത്തരുണത്തിൽ സ്മരണീയമാണ്. ചെറുപ്രായത്തിൽ പൈതങ്ങളെ തമ്പുരാൻ തൻ്റെ അടുക്കലേക്ക് അയക്കണമെന്ന് കൽപ്പിക്കുകയാണ്. പൈതങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ അയക്കുവിൻ, അവരെ തടയരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതാണെന്ന് വിശുദ്ധ ലൂക്കോസ് 18:16-17 അറിയിക്കുന്നതും അതുതന്നെയാണ്. ദൈവരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരെന്ന് ആ ചോദ്യത്തിന് വിശുദ്ധമത്തായി 18:1-4 ഒരു പൈതലിനെ നമ്മുടെ കർത്താവ് അടുക്കൽ വിളിച്ച് ഇവനെ പോലെ സ്വയം താഴ്ത്തുന്നവൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, നിഷ്കളങ്കൻ, ദൈവരാജ്യത്തിൽ വലിയവൻ എന്ന് പഠിപ്പിച്ച ആ ശ്രേഷ്ഠതയേറിയ ആ ദൈവം, ആ ദൈവത്തിൻ്റെ അടുക്കൽ ശാന്തമായിരുന്ന് പഠിക്കുന്ന വിശ്വാസ പരിശീലന കേന്ദ്രമാണ് സൺഡേ സ്കൂൾ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിൽ പ്രതിഫലേച്ഛയില്ലാതെ ശുശ്രൂഷിക്കുന്നവരാണ് അതിൻ്റെ അമരത്തും ഓരോ സ്ഥലത്തും പ്രവർത്തിക്കുന്നവർ എന്നുള്ളത് അതിശ്രേഷ്ഠമായ ഒന്നാണ്. ഈ ലോകത്തിൽ പ്രതിഫലം തേടാതെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവം അവനെ മാനിക്കും. എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കുമെന്ന് 1 Samuel 2:31 ആ വചനങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ കർത്താവ് അനേകം സ്ഥലത്ത് പറയുന്നുണ്ട്. പ്രതിഫലത്തിന് അർഹനായി തീരുന്നു എന്നുള്ളത് എപ്രകാരം സാധിക്കും? പ്രാർത്ഥിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴും ഭിക്ഷാദാനം നൽകുമ്പോഴും ഒക്കെ എപ്രകാരമായിരിക്കണമെന്ന് അവിടെ നിന്ന് അറിയിക്കുന്നുണ്ട്. വിശുദ്ധമത്തായി 6:1-6 ഭിക്ഷാദാനം കൊടുക്കുമ്പോൾ രഹസ്യത്തിൽ കൊടുത്താൽ നിനക്ക് പ്രതിഫലമുണ്ട്. വിശുദ്ധമത്തായി 6:16-18 ഉപവസിക്കുമ്പോൾ രഹസ്യത്തിൽ ആരും അറിയാതെ ഉപവസിച്ചാൽ പ്രതിഫലമുണ്ട്. ഓരോരുവനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം നൽകുവാൻ ഞാൻ വരുന്നുവെന്ന് യെശയ്യാ 40:10 യെശയ്യാ 62:11 വെളിപാട് 22:12 അവിടുന്ന്
അരുളിച്ചെയ്യുകയാണ്. ഒന്ന് കൊരിന്ത്യർ എഴുതുമ്പോൾ 9-ാം അധ്യായം അതിൻ്റെ 13 മുതൽ ശ്രദ്ധിച്ചാൽ, ബലപീഠത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർ അവർ പ്രതിഫലം പറ്റണം. നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുന്നവർ അവരും പ്രതിഫലം സ്വീകരിക്കേണ്ടവരാകുന്നു. എന്നാൽ പരിശുദ്ധനായിരിക്കുന്ന പൗലോസ്ലിയ പറയുന്നു, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ഇതൊന്നും പ്രയോഗിക്കുന്നില്ല. സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് ഹാ കഷ്ടം. 1 കൊരിന്ത്യർ 9:16. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ലെന്ന് റോമാലേഖനം 1:16. അത് വിശ്വസിക്കുന്ന ഏവനും ദൈവശക്തിയാണ്. വിശ്വസിക്കുന്ന യഹൂദനും പ്രജാതിക്കും ദൈവശക്തിയാണ്. അത് ആ ശുശ്രൂഷ, സുവിശേഷം അറിയിക്കുന്ന ശുശ്രൂഷ, അത് മനഃപൂർവമായി ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട് എന്ന് വ്യക്തമായി അപ്പസ്തോലൻ നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് സൺഡേ സ്കൂൾ അധ്യാപകരും അതുപോലെ തന്നെ അതിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരും കൂടുതൽ ദൈവത്തിൻ്റെ ആ സമ്മാനത്തിന് അർഹരായിത്തീരും എന്ന് നിശ്ചയമാണ്. അതുകൊണ്ട് ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഇതിൻ്റെ ശുശ്രൂഷയിൽ ആയിരിക്കുമ്പോൾ ഇപ്പോൾ പ്രത്യേക കാലയളവുകളാണ്. എന്തെന്ന് ചോദിച്ചാൽ, കഷ്ടതകളുടെയും ഭൂമിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുടെയും മാത്രമല്ല, കൊറോണ വൈറസ് എന്ന പാൻഡമിക് ഭൂഗോളം മുഴുവനും ബാധിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ പരിശുദ്ധ വചനം ഉൾക്കൊള്ളുന്നതിനും പഠിക്കുന്നതിനും പ്രായോഗികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ അവസരത്തിൽ 19-ാം സങ്കീർത്തനം 7 മുതൽ 11 വരെയുള്ള വചനം പറയുമ്പോൾ, അതിനെ ആചരിച്ചാൽ പ്രതിഫലമുണ്ട്, വചനം കേട്ട് അത് പാലിച്ചാൽ അതിന് ഗുണമുണ്ട്, ദൈവം പ്രതിഫലം നൽകും. അത് സാധിക്കാത്ത ഈ അവസരത്തിൽ ഈ സൺഡേ സ്കൂൾ അസോസിയേഷൻ ഓൺലൈൻ ക്ലാസ്സുകളായി ഇത് ക്രമീകരിച്ചിരിക്കുന്നതിൽ നാം ഏറെ സന്തോഷിക്കുകയാണ്. 14-ാം ക്ലാസ്സാണ് ഇന്ന് ആരംഭിക്കുന്നത്. 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ഒരു ലെസൺ, ഒരു ക്ലാസ് സാധാരണ നടന്നു വരുമ്പോൾ തന്നെ ഈ ആഴ്ച പുതിയതായി 7 മുതൽ 10 വരെ 7-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 9-ാം ക്ലാസ്, 10-ാം ക്ലാസ്, അതിൽ സിലബസ് തീർക്കണം എന്നുള്ള തീഷ്ണമായ ആഗ്രഹത്തോടെ 2-ാമതൊരു ക്ലാസ് ആരംഭിച്ചിരിക്കുന്നതിൽ നമുക്കേറെ സന്തോഷിക്കാം. അതിൽ ബഹുമാനപ്പെട്ട അധ്യാപക ശ്രേഷ്ഠരും വിദ്യാർത്ഥികളും താല്പര്യത്തോടെ പങ്കെടുത്ത് അത് ഗ്രഹിച്ച് ആചരിക്കണം എന്നത് പ്രത്യേകം നിഷ്കർഷിക്കുകയാണ്. നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമാണ് ദൈവവചനം. നമ്മുടെ ആത്മാവിന് മാത്രമല്ല ശരീരത്തിനും ഹൃദയത്തിനും മനസ്സിനുമെല്ലാം രക്ഷ നൽകുന്ന ഒന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിന്, വചനം സംഗ്രഹിക്കുന്നതിനും വചനം പാലിക്കുന്നതിനും നമുക്ക് ഇടയാകും. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി വചനം സംഗ്രഹിച്ച് നമ്മുടെ മുന്നിൽ മാതൃകയാണ്. ആ അമ്മയുടെ വലിയ മാതൃക പിൻപറ്റിക്കൊണ്ട് സൺഡേ സ്കൂളുകൾ ഇന്ന് ഭവനങ്ങളിൽ സജീവമായി നിലകൊള്ളുന്നത് ദൈവം കണ്ട് സന്തോഷിക്കുകയും ഗാർഹിക സഭയുടെ സാംഗത്യം വെളിപ്പെടുത്തിക്കൊണ്ട് അശുദ്ധ ശക്തിയെ നാണിപ്പിച്ചുകൊണ്ട് എല്ലാവിധമായ പ്രതിബന്ധങ്ങളെയും വിശ്വാസത്താൽ അതിജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ഈ പഠന പരിശീലന കേന്ദ്രത്തെ സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ സകല പരിശുദ്ധന്മാരും വിശുദ്ധിമതികളും മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യട്ടെ. ഇതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും പ്രത്യേകം സ്നേഹവും സന്തോഷവും കൃതജ്ഞതയും വെളിപ്പെടുത്തുമ്പോൾ തന്നെ പരിശുദ്ധ സഭയുടെ എല്ലാവിധമായ ഭാവി പ്രസ്ഥാനങ്ങൾക്കും അടിത്തറ പാകേണ്ടുന്ന ഈ പ്രസ്ഥാനത്തെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ട് എല്ലാവർക്കും പ്രതിഫലം നൽകുവാൻ എഴുന്നള്ളി വരുന്ന
മിശിഹതമ്പുരാന്റെ സന്നിധിയിൽ കണക്ക് കൊടുക്കുന്നതിന് ശ്രേഷ്ഠമായ സ്ഥാനം പ്രാപിക്കുന്നതിനും ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് ഈ ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കാം. തലവണങ്ങി ഒരു നിമിഷം ധ്യാനിക്കാം. ദൈവമായ കർത്താവേ, അങ്ങയുടെ ദിവ്യ സാന്നിധ്യം ഞങ്ങളെ എന്നും ആശ്വസിപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ എപ്പോഴും ആവരണം ചെയ്യുന്നു. തിരുവചനം പഠിക്കുവാൻ ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. 119 സങ്കീർത്തനം പഴയ പുസ്തകം 118 സങ്കീർത്തനം മസ്മൂറ അതിൻ്റെ 18 വാക്യത്തിൽ പറയും പ്രകാരം, അങ്ങയുടെ വിശുദ്ധ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾക്ക് ഹൃദയം തുറന്നു തന്ന് വചനം ഗ്രഹിച്ച് അഭിഷേകം ലഭിച്ച് വിശ്വാസ സ്ഥിരത ലഭിച്ച് ആത്മീയ ആഴങ്ങൾ ഗ്രഹിച്ച് ദൈവത്തിൻ്റെ സ്വന്തം പൈതങ്ങളായി ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന മക്കളായി തീരുവാൻ ഇടയാക്കണമേ. ഞങ്ങൾ സഭയ്ക്കും സമൂഹത്തിനും കൊള്ളാവുന്ന മാതൃക ഉള്ളവരായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ തക്കവതും ഇടയായി തീരണമേ. അധ്യാപകരെയും മാതാപിതാക്കളെയും സാഹചര്യങ്ങളെയും സമൂഹത്തെയും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അർപ്പിക്കുമ്പോൾ ഈ ക്ലാസ്സിൽ സംബന്ധിക്കുന്ന എല്ലാ പൈതങ്ങളെയും ആത്മ നിറവിൽ നിറച്ച് ആത്മീക ചൈതന്യം നിറച്ച് വഴി നടത്തണമേ. അവിടുത്തെ ആത്മാവ് എന്നും പരിവർത്തിക്കണമേ. ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. പരിശുദ്ധമ്മേ, പരിശുദ്ധന്മാരെ, സകല ശുദ്ധിമതകളുമായുള്ളവരെ, ശുദ്ധിമാന്മാരെ, പ്രത്യേകാൽ പരിശുദ്ധനായിരിക്കുന്ന മർ പത്രോസ് ലീഹായും മർ പൗലോസ് ലീഹായും, ഇന്ത്യയുടെ കാൽപിതായിരിക്കുന്ന മർ തോമസ് ലീഹായും, മോറൻ മർഗ്നാത്യോസ് പിതാക്കന്മാർ, മർ ബസേലിയോസ് പിതാക്കന്മാർ, മോർ ഗ്രിഗോറിയോസ് പിതാക്കന്മാർ, മോർ കൂർലോസ് പിതാക്കന്മാർ, മോർ ഇയാവാനിസ് പിതാക്കന്മാർ, പ്രത്യേകാൽ ഈ പ്രസ്ഥാനം നടുവാൻ തക്കവിധം ദൈവം നിയോഗിച്ച പരിശുദ്ധനായിരിക്കുന്ന മോർ അത്താനാസിയോസ് പിതാവിൻ്റെ മഹാമധ്യസ്ഥ പ്രാർത്ഥനകളാൽ തന്നെ. Oh.